നമസ്കാരം വെൽക്കം ടു കൊറിയൻ ഡെവ് ജോയ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അയക്കൂറിനെ കൊണ്ടുള്ള ഒരു ബിരിയാണിയാണ് തലശ്ശേരി സ്റ്റൈലാണ് കണ്ണൂർ സ്റ്റൈൽ അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ ആദ്യം കുറച്ച് മസാലകൾ നമ്മൾ മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കണം അതിന് വേണ്ടത് ഇതാ കുറച്ച് സിനമൻ ഉണ്ട് ഇലായച്ചിയുണ്ട് പൂവുണ്ട് കുരുമുളകുണ്ട് പെരിഞ്ചീരകമുണ്ട് ജീരകമുണ്ട് പിന്നെ വടി ഇലാച്ചി ഇതാണ് മസാല പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒരു പോഡ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് ഞാൻ ഒരു കിലോ അയക്കുറയാണ് എടുത്തിരിക്കുന്നത് പിന്നെ ഒരു 100 ഗ്രാമോളം ഇഞ്ചി പിന്നെ വേണ്ടത് ഒരു ഹാൻഡ്ഫുൾ ഓഫ് മല്ലിയില അതിൽ കുറച്ച് കുറവ് ഫ്രഷായ പുതിന ഇല കുറച്ച് കറിവേപ്പില അഞ്ചാറ് പച്ചമുളക് ഇതിനെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്നൊരു മിക്സിയിലിട്ടിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കും ഒരു സ്പൂൺ കസ്കസ് ഞാൻ ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത് ഇത് ഒന്ന് പൊതിർത്തി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് വരും പൊതിർത്തി വെച്ച് അരച്ചാൽ നന്നായിട്ട് അരയും ഇനി മസാലയിലേക്കുള്ളതാണ് ഞാനൊരു 4 ഉള്ളി നന്നായിട്ട് ചെറുതായി മുറിച്ചിട്ട് സവാളയാണ് നീളത്തിൽ മുറിച്ചത് സോൾട്ട് ചെയ്യാൻ വെച്ചിട്ടുണ്ട് അത് ഒന്ന് നന്നായിട്ട് ഇത് ഇതേമാതിരി ഞാൻ കുറച്ച് നേരത്തെ വെച്ചതാണ് ഇതായി കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ തക്കാളി ഇടും ഒരു വലിയൊരു 1.5 തക്കാളിയോളം ഞാൻ എടുത്തിട്ടുണ്ട് കുറച്ച് നല്ല മുഴുപ്പുള്ള ഉപ്പിടണം ഇതിലേക്ക് എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് സോൾട്ട് ചെയ്തെടുക്കാം പിന്നെ മെറിനേഷൻ ഫിഷിന്റെ ഞാൻ പറഞ്ഞു തരാം അയക്കൂറ നന്നായിട്ട് വൃത്തിയായി കഴുകി വെള്ളമെല്ലാം മാറ്റി ഊറ്റി വെച്ചതിന് ശേഷം അതിൽ ചേർക്കെ കഴിഞ്ഞ് വൃത്തിയിൽ ചെയ്തതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് ഞാൻ റെഡ് ചില്ലി പേസ്റ്റും മഞ്ഞൾപ്പൊടിയും ഉപ്പും ലെമൺ ജ്യൂസും ഇട്ട് മെറിനേറ്റ് ചെയ്തിട്ട് ഒരു ഓവർ നൈറ്റ് വെച്ചു അതിനുശേഷം എടുത്ത് വറക്കുക പൊട്ടിപ്പോകരുത് ഇത് ഞാൻ ഈ പറഞ്ഞ പ്രകാരം വറുത്ത് വെച്ച അയക്കൂറയാണ് വലിയ പീസായതുകൊണ്ട് ഇത് 1 കിലോ ഉണ്ട് ഇത് അയക്കൂറ അതിനെ നന്നായി മെറിനേറ്റ് ചെയ്ത് പൊട്ടാണ്ട് വറുത്തെടുക്കണം ലെമൺ ജ്യൂസ് റെഡ് ചില്ലി പേസ്റ്റ് ഇല്ലെങ്കിൽ റെഡ് ചില്ലി പൗഡർ ഉപയോഗിക്കാം മഞ്ഞപ്പൊടി ഉപ്പ് മെറിനേറ്റ് ചെയ്ത് വെക്കുക അതിനുശേഷം ഒരു 3-4 മണിക്കൂർ അങ്ങ് വെച്ചാൽ നല്ലോണം ഉപ്പെല്ലാം പിടിക്കും അതിനുശേഷം പൊട്ടാണ്ട് ഷാലോ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചാൽ മതി ഇനി ഇതിലേക്ക് ഞാൻ മസാലകൾ ഇടുകയാണ് 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടി 1 കാശ്മീരി ചില്ലി 1 ടേബിൾ സ്പൂൺ 1 മല്ലിപ്പൊടി ഇതിൽ പച്ച ചുവ മസാലക്ക് വരാണ്ടിരിക്കാനാണ് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട് ഉപ്പ് പാകത്തിന് ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക ഈ മസാല ആവുന്ന സമയമാകുമ്പോഴത്തേക്ക് തന്നെ ഞാൻ സൈമൾട്ടേനിയസ് ആയിട്ട് റൈസും കൂടി വെക്കുവാണ് റൈസ് ബസ്മതി റൈസോ ജീരകശാലയോ എന്താന്ന് വെച്ചാലും നിങ്ങൾക്ക് എടുക്കാം 1 കിലോ ഫിഷോ ചിക്കനോ എന്ത് ഉണ്ടെങ്കിലും ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നമ്മൾ 1.5 കിലോ അതായത് 1 കിലോ അരിക്ക് 1.5 കിലോ ചിക്കൻ എടുക്കണമെന്നാണ് പറയുക 7 പേർക്ക് സെർവ് ചെയ്യാൻ പറ്റും ഇതേ മെത്തേഡ് തന്നെ നിങ്ങൾക്ക് ചിക്കനും ഉണ്ടാക്കാൻ പറ്റും സെയിം മെത്തേഡ് തന്നെയാണ് ഞാൻ ഇനി ഇതിലേക്ക് പൊടിച്ചു വെച്ച മസാല ഹോൾ ഗരം മസാലയും ഇലകളും പച്ചമുളകും എല്ലാം ഞാൻ പൊടിച്ചു വെച്ചത് ഇതിലേക്ക് ഇട്ടിട്ട് നമ്മളൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം
कुछ वेल मत ना बिर्याणी एप मसाल वरतु वो वेल नुचि इन पत् मिनिटो नाम चील मूड़व मसाल वेवचना अब मसाल नये शेष लास्ट रौंडिले नरत मतलू मतलब पोटि अेपेल मारी अब इतने या मूड़व और पत् मिनट सीमें वेड़को इलाक या मूड़ वे इंटे कूड़े नाम सैड सैमलटेनियस नरी कुक याइस कुरल उपयोग चोरुक बासमती रईस इन को चिकन आल और को फिशा और मुका कोम रईस अच्छ सोक वेल ऊट कल या ताड़ी उल्ट ना वहटू कुछ उपटे होलगर मसाल बेलीवस अटक ना बिर्याणी एल मसाल कुछ कुरेश अल ना उपटे ना वहटी शेष अरीलू साधारण एनेस कुक अल कुछ वाले ईसी आईट रईस कुर अब याइस कुर यूस मूड़व कुछ उपटे या कुकी इन प्रोसेसिंग अलग कुछ नर वो मसाल नी उ मसाल ना वरुन वरू वरुशेष ऊटिव अरी इेड़ नमुक फिश नोक पत् मिनिटो या मसाल नीडको नामो ना सोल्टी मसाल नाई वंदु इन इन वरत फिश फिश पोटा मेल मसाल अच्छ मिनट पत् मिनट अलग क्या फिशन पोटिपा वाले सूक्षा अब गुण या मसाल कूड़ी मसाल इन मूड़ वे कटी वैलिए अयकूर मीडिया अयकूर शल मीडिया अयकूर आमक वरकान सूखान मसाल सूखान पशे कम वैलियूर कटी अंत ना कुछ नर कुछ लेमन ज्यूस और पत् मिनट ना चील अव मसाल नाई ड्राई फ्राइड इन या सोक अरी क्लीन या प्रोसे नि नाम नु सोट रईस नोट ना कुछ गोलडन ब्रउन कलर आई वन शेष या तिच वेलच वे रु ग्लस आने ना ग्लस अरी रु ग्लस अरी आने ना ग्लस वे का ग्लस वे कुछ ना वरते अरी आयोजर बंद पोल इन वे मूड़ी
पाक वेल तलच वाच पेट कुकान उपाकड़ पाड़ी इन ना दमी कह मसाल अर बराबर नमक कहर ना कलर्फुल इन इतना या मूड़व कुकिंग फिश ना मसाल पड़ी ना वन इन इन ना दम प्रोसेस आद्यम पात्र नॉन स्टिको निष्टर पात्र अड़ी कुछ नलव नईस कुकस निष्ट प्रकार अगर या लेयर चोर नाईटिटू इन इनको या फिशर लेयर अंत मेले पी चोर मल पुदनल नयोग वरुत उड़ अगे प्रोसेस षो यू वरुत मत्स्यम पोटाड़ेड़ मसाल एपड़ा कुछ अधिक उ तक कुछ चेरतीटे मत्स्यको नमुक मसाल कुछ नलव उ तक नुचर डिशन एल वाले इष्टर डिशन और को उ नमक वेर कलो तक इन मेले लेयर कूड़ी चोर रु लेयर रईस मेल तुम्हें निये नोड़े या कुछ मल पुदनल चाय मुझे नूविकोड़क उ वरुत को सवाड़ नीलती ना गोलडन ब्रउन पोले कंपरीप मुंदर अड़ी वरुत कोरी इन मेले नमुक मुट वह अगर डेकोटे पटो इन इन नाम कुछ दमिल वो या साधारण राइस कुकर दम वे पद मिनट या दमे या चपाती कल मेले सीमें वच पद मिनट ई पात्र याद कैटी वचु पद मिनट वचु अम दमी इन नमुक प्लेट उरुत अंडिपरीप मुंदर निदेपोले डेकोरेट मुट वे कूड़े नमुक ना सलाड तैर उ तक पचमुगक ना सलाड ना साधारण तला सलाड डेट्स चट्नी डेट्स पिकल इन कूड़े नाईट पे या प्लेट का बिर्याणी रेडी इन ना चूड़ो सर्व अल ना पाक वह मत्यम चल पोटिपट अब सार इन इधा या प्लेट वाले रुचान और दिवस मुंब वे दिवस नमुक स्टीम कहटिया विभव बिर्याणी एपड़ी इधा या प्लेट मुटा डेट चट्नी रेडी डेट्स चट्नी एग्नाचाल डेट्स चम मुलग वरुत वेत वरुत उरुत डेट्स कूड़े कुछ पुलिय उप मल पुदन कुरच अ
ഇതിന്റെ കൂടെ സെർവ് ചെയ്യാൻ പറ്റും, നാരങ്ങ അച്ചാർ ഇതിന്റെ കൂടെ സെർവ് ചെയ്യാൻ പറ്റും. പിന്നെ സലാഡ്, ഭയങ്കര ടേസ്റ്റുള്ള ഒരു സാധനമാണ് ഇത്. കണ്ട, ഇത് ഭയങ്കര രുചിയുള്ള ഒരു സാധനമാണ്. ഇത് ബിരിയാണിന്റെ കൂടെ മാത്രമല്ല, എന്തിന്റെ കൂടി, പുലാവിന്റെ കൂടി എല്ലാം പോകും. അപ്പൊ എല്ലാവരും പരീക്ഷിച്ചു നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. ഒരു ബിരിയാണി ഉണ്ടാക്കാൻ ഒരു മണിക്കൂറോളം നമുക്ക് ആവശ്യമുണ്ട്. മെറിനേഷൻ കൂടാണ്ട് നമുക്ക് ഒരു മണിക്കൂറോളം ആവശ്യമുണ്ട്. മസാലകൾ മുറിക്കുക, അത് കഴിഞ്ഞിട്ടാകുമ്പം രണ്ടു തരത്തിൽ ചോറ് വേറെ ഉണ്ടാക്കുക, മസാല വേറെ ഉണ്ടാക്കുക. ചിക്കൻ ആയാലും ശരി, ഇതേ പ്രോസസ്സ് തന്നെ നിങ്ങൾക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. എല്ലാവരും ശ്രമിച്ചു നോക്കണം, അഭിപ്രായം അറിയിക്കണം. താങ്ക് യു സോ മച്ച്. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. താങ്ക് യു.